25കൾക്ക് ശേഷം ജീവിതം പഠിപ്പിച്ച ചില കാര്യങ്ങൾ. എന്തിനും കയ്യിൽ കണക്ക് വേണമെന്നും ചുറ്റിലുമുണ്ടെന്ന് കരുതിയവർക്ക് നമ്മൾ അത്ര പ്രിയപ്പെട്ടതൊന്നുമല്ല എന്നും, 2 ദിവസം മിണ്ടിയില്ലേ നമ്മളെ മറന്നു പോകുന്നവരെ നമുക്ക് ചുറ്റും കൂടുതലുള്ളൂവെന്നും, പൈസയില്ലെങ്കിൽ എവിടെയും ഒരു വിലയുമില്ല എന്നും, രാത്രി പകലാകും പോലെ ചിലതെല്ലാം ജീവിതത്തിൽ വന്നു പോയിക്കൊണ്ടിരിക്കുമെന്നും, നമ്മുടെ സന്തോഷം നമ്മുടെ കൈകളിലാണെന്നും, അതുപേക്ഷിച്ച് മറ്റുള്ളവർക്ക് വേണ്ടി ജീവിച്ചു തുടങ്ങിയാൽ നഷ്ടം നമുക്ക് മാത്രമാണെന്നും, അങ്ങനെ പലതും.